എൻ്റെ മുത്തശ്ശി അച്ഛൻ്റെ അമ്മ 22-ാമത്തെ വയസ്സിൽ മരിച്ചു. അവർക്ക് ക്ഷയരോഗം പിടിപെട്ടു. കുന്നിനു മുകളിൽ വസിച്ചാൽ ആരോഗ്യം വീണ്ടെടുക്കാം എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഏകദേശം 8 മാസത്തിനുള്ളിൽ അവർ മരിച്ചു. ഏകദേശം 50 വർഷത്തിനുള്ളിൽ പെൻസിലിൻ 200 ദശലക്ഷത്തിലധികം ജീവനുകൾ രക്ഷിച്ചിട്ടുണ്ടാവും. സ്വേച്ഛാധിപത്യം എന്നാൽ നിങ്ങളെക്കുറിച്ചല്ലാതെ മറ്റൊരു ജീവനെക്കുറിച്ച് നിങ്ങൾക്ക് കരുതലില്ല എന്നാണ്. മണ്ണ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത് ഭക്ഷണം മാത്രമല്ല, നിങ്ങളുടെ ശരീരവും മണ്ണാണ്. ഈ തുണിയും മണ്ണുകൊണ്ടാണ്. ഇവിടെ ഉള്ളത് എല്ലാം തന്നെ മണ്ണാണ് അല്ലേ? എന്തും എല്ലാം. നോക്കൂ, ഈ വൃത്തികെട്ട മണ്ണ് നിങ്ങളുടെ മരുന്നും കൂടിയാണ്. ആദ്യത്തെ ആന്റിബയോട്ടിക് പെൻസിലിൻ എന്ന് നമ്മൾ വിളിക്കുന്ന ആദ്യത്തെ ആന്റിബയോട്ടിക് മൺകോണിൽ നിന്നാണ് വരുന്നത്. ഇത് പറയപ്പെടുന്നത് പെൻസിലിൻ്റെ വരവ് ഏകദേശം 50 വർഷത്തിനുള്ളിൽ 200 ദശലക്ഷത്തിലധികം ആളുകളുടെ ജീവൻ രക്ഷിച്ചിട്ടുണ്ടാവും എന്നാണ്. ഇത് മണ്ണിൽ നിന്നാണ്. സ്ട്രെപ്റ്റോമൈസിൻ, ഇതില്ലായിരുന്നെങ്കിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുമായിരുന്നു ക്ഷയരോഗം കാരണം. എൻ്റെ മുത്തശ്ശി അച്ഛൻ്റെ അമ്മ 22-ാമത്തെ വയസ്സിലാണ് മരിച്ചത്. അന്ന് എൻ്റെ അച്ഛന് 4 വയസ്സ് മാത്രമാണ് പ്രായമുണ്ടായിരുന്നത്. അവർക്ക് ക്ഷയരോഗം വന്നു. ധനിക കുടുംബം, പക്ഷെ ചികിത്സയില്ലായിരുന്നു. അവർക്കായി കുന്നിൻ്റെ മുകളിൽ ഒരു ചെറിയ വീടുണ്ടാക്കി. അന്ന് ആൾക്കാരെ വിശ്വസിച്ചിരുന്നത് കുന്നിൻ്റെ മുകളിൽ താമസിച്ചാൽ, ശുദ്ധമായ വായു ശ്വസിച്ചാൽ ആരോഗ്യം വീണ്ടെടുക്കാമെന്നാണ്. അതുകൊണ്ട് അവരെ അവിടെ പാർപ്പിച്ചു. അവരുടെ അവസ്ഥ മോശമായിക്കൊണ്ടേയിരുന്നു. 8 മാസത്തിനുള്ളിൽ അവർ മരിച്ചു. ഇതൊരു സാധാരണ സംഭവമായിരുന്നു. മുൻ തലമുറകളിൽ ഈ പെനിസിലിനും സ്ട്രെപ്റ്റോമൈസിനും ചേർന്ന് 400 മുതൽ 500 ദശലക്ഷം ജീവനുകൾ രക്ഷിച്ചിട്ടുണ്ടാവും ഒരു തലമുറയിൽ. ഇതെല്ലാം മണ്ണിൽ നിന്ന് വന്നതാണ്. മറ്റ് ഒരുപാട് കാര്യങ്ങളും. എന്തിനിങ്ങനെ വെവ്വേറെ പറയണം? ജീവനെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതെല്ലാം, നിങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും മണ്ണാണ്, ശരിയല്ലേ? അതിനെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് നമ്മെ ബാധിക്കുന്ന കാലമെത്തി. ബാധിച്ചേക്കാം എന്നത് ഇനി എവിടെയുമില്ല. അത് ബാധിക്കും. അതിനെ വീണ്ടെടുക്കാൻ ഗൗരവമായ ശ്രമം നടത്തിയില്ലെങ്കിൽ അത് നമ്മെ ബാധിക്കും. യോഗ എന്ന വാക്കിൻ്റെ അർത്ഥം ഇതാണ്. ആത്മീയത എന്നാലും ഇതാണ്. നിങ്ങളുടെ ജീവിത അനുഭവം ശരീരത്തിൻ്റെ അതിരുകളിൽ പരിമിതപ്പെട്ടതല്ല. ഓരോ മനുഷ്യനും അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഭൂമിയുടെ നിലവിളി നിങ്ങളെങ്ങനെ കേൾക്കാതെ പോകും? ഭൂമി നിലവിളിക്കുന്നുണ്ട്. ഞാൻ മണിക്കൂറുകളോളം ദിവസങ്ങളോളം കാടുകളിൽ വെറുതെ ജീവിച്ചെന്ന് മാത്രമല്ല, അവിടെ ഞാൻ ജീവൻ്റെ ലഹരിയിൽ കഴിഞ്ഞു. കാരണം അവിടെ ജീവൻ അത്യധികം ആഹ്ലാദഭരിതമാണ്. മിക്ക ജീവജാലങ്ങളെയും നിങ്ങൾ കാണുന്നില്ല. എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയാൽ ഭൂമി വേദന കൊണ്ട് നിലവിളിക്കുന്നുണ്ട്. ഇത് നിങ്ങൾ ചിന്തിച്ചു കൂട്ടുന്ന ഒന്നല്ല. ജീവൻ നിലവിളിക്കുന്നുണ്ട്. ഒരു കശാപ്പുകാരൻ, അയാൾ വലിയ മൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്നു. അയാൾ മൃഗങ്ങളുടെ നിലവിളി കേൾക്കുന്നില്ല. ഹലോ, വളരെയധികം ആളുകളുണ്ട്, മറ്റ് മനുഷ്യരെ കൊല്ലുന്നവർ. ആ ആളുകളുടെ നിലവിളികളും വേദനകളും അവർ കേൾക്കുന്നില്ല. ബലാത്സംഗവും കൊലയും ചെയ്യുന്നവർ, അവർ നിലവിളി കേട്ടതായി നിങ്ങൾ കരുതുന്നുണ്ടോ?
ഇല്ല, ഒരുപക്ഷെ ചെവി കേട്ടിരിക്കാം, പക്ഷേ അകത്ത് എവിടെയും എത്തുന്നില്ല. അപ്പോൾ മൃഗങ്ങളെ വെട്ടുന്ന ഒരു കശാപ്പുകാരൻ മൃഗങ്ങളുടെ നിലവിളി കേൾക്കുന്നില്ല. മരങ്ങളും മറ്റ് ജീവനുള്ള വസ്തുക്കളും വെട്ടുന്ന ഒരാൾ അത് കേൾക്കുന്നില്ല. അതുപോലെ കാഴ്ചയിൽപ്പെടാതെ ജീവനെ നശിപ്പിക്കുന്ന ഒരാൾ, അയാൾക്കത് കേൾക്കുന്നില്ല. അതിനർത്ഥം അതില്ല എന്നല്ല. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു നിർണായക ഘട്ടത്തിലാണ്. അടുത്ത 10-15 വർഷത്തിനുള്ളിൽ കാര്യങ്ങൾ ശരിയായി ചെയ്താൽ കാര്യമായി എന്തെങ്കിലും സംഭവിക്കുന്നത് കാണുന്നതിൽ നിങ്ങൾക്ക് സംതൃപ്തി ഉണ്ടാകും. വിസ്ഫോടനങ്ങൾ ഉണ്ടാവുമെന്നല്ല, അത് ശാന്തമായി സംഭവിക്കും. അത് വളരെ ശാന്തമായി നടക്കും. നിങ്ങളിത് മനസ്സിലാക്കണം. പ്രധാനപ്പെട്ട സംഭവങ്ങൾ നടക്കുമ്പോൾ പോലും, ഉദാഹരണത്തിന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ, ഏറ്റവും മോശമായ രീതിയിലുള്ള ചൂഷണം രാജ്യത്തിനും ജനങ്ങൾക്കും സംഭവിച്ചു. ജനങ്ങളെ പട്ടികളെപ്പോലെയാണ് പരിഗണിച്ചിരുന്നത്. ഇന്ത്യയിൽ എല്ലായിടത്തും ബോർഡുകളുണ്ടായിരുന്നു. ഇന്ത്യക്കാരും നായ്ക്കളും അനുവദനീയമല്ല. മിക്കിടത്തും റെസ്റ്റോറൻറ്റുകളിലും ക്ലബുകളിലും മറ്റു പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും, നിങ്ങൾ ഏതെങ്കിലും ഓഫീസിൽ പോവുകയാണെങ്കിൽ, നിങ്ങൾ ആരായാലും, നിങ്ങൾ ധനികനോ വിദ്യാഭ്യാസമുള്ളവനോ ആയിരിക്കാം, പക്ഷേ നിങ്ങൾക്കൊരു കസേരയിൽ ഇരിക്കണമെങ്കിൽ, നിങ്ങൾക്ക് സർക്കാരിൽ നിന്നും അനുമതി വേണം നിങ്ങൾക്ക് കസേരയിൽ ഇരിക്കാമെന്ന്. അല്ലെങ്കിൽ നിങ്ങൾ തറയിൽ ഇരിക്കണം. നിങ്ങൾക്ക് ഒരു അച്ചടിച്ച പെർമിറ്റ് ഉണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് കസേരയിൽ ഇരിക്കാൻ കഴിയില്ല. അവർ നിങ്ങളോട് അത്രമാത്രം മോശമായി പെരുമാറിയെങ്കിലും, ഏകദേശം 20% ആളുകൾ മാത്രമാണ് സ്വാതന്ത്ര്യ സമരത്തിനായി പോരാടിയത്. ബാക്കിയുള്ള 80% എന്തായാലും ആരോ യുദ്ധം ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളായ 80% കാര്യങ്ങൾ ചെയ്യേണ്ടി വരുമ്പോൾ നിങ്ങൾ എഴുന്നേറ്റ് ഒന്ന് ചെയ്യണം. കന്നഡയിൽ ഒരു ചൊല്ലുണ്ട്, എന്നുവെച്ചാൽ അത് ആരെങ്കിലും മരിച്ചാൽ അവരുടെ മൃതദേഹം ചുമക്കേണ്ടതുണ്ട്. ഇന്ത്യയിൽ ഒരു മൃതദേഹം ചുമക്കാൻ എപ്പോഴും 4 പേർ വേണം. അതൊരു ബഹുമാനമാണ്. കുറഞ്ഞത് 4 പേർ ചുമക്കണം. 4 പേർ ചുമക്കുമ്പോൾ അതിൽ ഒരാളുണ്ടാകും, ഭാരമെടുക്കാതെ വെറുതെ ഇങ്ങനെ പോകും. നിങ്ങൾ അയാളാണോ? ദയവായി അയാളാകരുത്, കാരണം നിങ്ങൾ ജീവിതത്തിൽ സഫലീകരണമില്ലാതെ മരിക്കും. അത് സാരമില്ല. അധിക ഭാരം കഠിനമാണ്, പക്ഷേ അത് ഒഴിവാക്കുന്നവനല്ല നിങ്ങളെന്നത് തൃപ്തി ഉളവാക്കും. അതാവരുത്. ഒരു തലമുറ എന്ന നിലയിൽ നമ്മൾ അങ്ങനെ ആകരുത്. അപ്പോഴാണ് നാം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ലോകം നമുക്ക് ലഭ്യമാവുക. അല്ലാത്ത പക്ഷം പലതരം സ്വേച്ഛാധിപതികൾ നിർമ്മിച്ച ലോകത്ത് നാം ജീവിക്കും. ഹിറ്റ്ലർ, മുസോളിനി എന്നിങ്ങനെ ചേർ മാത്രമാണെന്ന് കരുതരുത്. സ്വേച്ഛാധിപതികൾ എല്ലായിടത്തുമുണ്ട്. അത് വ്യവസായത്തിൻ്റെ രൂപത്തിൽ വരാം, അത് ഈ രൂപത്തിലും വരാം, രാഷ്ട്രീയ നേതാവിൻ്റെ രൂപത്തിൽ, അത് നിങ്ങളുടെ രൂപത്തിലും വന്നേക്കാം, ആർക്കറിയാം. സ്വേച്ഛാധിപതി വന്നാൽ നിങ്ങൾക്ക് സ്വയം ഒഴിച്ച് മറ്റൊരു ജീവനെക്കുറിച്ചും കരുതലില്ല എന്നാണ്. അതാണ് സ്വേച്ഛാധിപത്യം അല്ലേ? ഹലോ, സ്വേച്ഛാധിപത്യം എന്നാൽ നിങ്ങൾ രാജ്യത്തിൻ്റെ ഏകാധിപതി എന്നല്ല അർത്ഥം. നിങ്ങളിൽ ഭൂരിഭാഗം പേർക്കും ഒരു ഏകാധിപതിയാകാനുള്ള കഴിവുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് എളുപ്പമല്ല. സ്വേച്ഛാധിപത്യം എന്നാൽ നിങ്ങൾക്ക് സ്വയം ഒഴിച്ച് മറ്റൊരു ജീവനെക്കുറിച്ചും കരുതലില്ല എന്നാണ്. ഇത് സ്വേച്ഛാധിപത്യമാണ്. ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്, ഈ 100 ദിവസം വെറുതെ എന്തെങ്കിലും ചെയ്ത് ഈ മുന്നേറ്റം സാധ്യമാക്കണമെന്നല്ല ഞാൻ ചോദിക്കുന്നത്. നിങ്ങളൊരു സംവേദനക്ഷമതയുള്ള ജീവനാകാനാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. കാരണം സംവേദനക്ഷമതയില്ലെങ്കിൽ പിന്നെ ജീവിതമില്ല. അത്രയേ ഉള്ളൂ. മനുഷ്യൻ എന്നാൽ അർത്ഥം നിരവധി സാധ്യതകൾ, ഏറ്റവും ഉയർന്ന സംവേദനക്ഷമത എന്നാണ്. നിങ്ങളത് പ്രകടിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ മനുഷ്യത്വം ചോദ്യം ചെയ്യപ്പെടും. ഇത് മണ്ണിനെ രക്ഷിക്കൂ മുന്നേറ്റത്തെക്കുറിച്ചല്ല, നിങ്ങളുടെ മനുഷ്യത്വം ചോദ്യം ചെയ്യപ്പെടുന്നു. നിങ്ങളുടെ ആത്മീയത തീർച്ചയായും ഒരു ചോദ്യചിഹ്നമാകും. കാരണം നിങ്ങൾക്കൊന്നിനോടും അനുകമ്പയില്ലെങ്കിൽ അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? എനിക്കിതിനോട് മാത്രമേ അനുകമ്പയുള്ളൂ. എന്താണ് അതിനർത്ഥം? എൻ്റെ അതിരുകൾ നിശ്ചയിച്ചിരിക്കുന്നു എന്നല്ലേ? എൻ്റെ അതിരുകൾ ഒരു കോൺക്രീറ്റ് ബ്ലോക്ക് പോലെ സജ്ജീകരിച്ചിരിക്കുന്നു, അതിനപ്പുറമൊന്നുമില്ല. അങ്ങനെ ആകരുത്. ഇത് ഒരു മികച്ച അവസരമാണ്.
നിങ്ങൾ കുറച്ചുകൂടി ബോധമുള്ളവരാകുന്നതിനുള്ള ഒരു മികച്ച അവസരമാണിത്.